മുക്കം ഇരുവഴിഞ്ഞിപ്പുഴയുടെ തീരത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഈ കാണുന്ന ഈ പുഴയുടെ സൗന്ദര്യം കഴിഞ്ഞ 2 പ്രളയവർഷക്കാലം ഇവിടുത്തെ ജനങ്ങൾക്ക് അനുഭവിക്കാൻ പറ്റിയിട്ടില്ല. പ്രളയം തീർത്ത കെടുതികളിൽ നിന്ന് ഈ നാടിപ്പോഴും പൂർണ്ണമായും കരകയറിയിട്ടുമില്ല. എന്നാൽ ഇനിയൊരു പ്രളയം വന്നാൽ അതിനെ എങ്ങനെ അതിജീവിക്കണമെന്ന് മുക്കത്തെ ജനങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് പല വിധത്തിൽ. അവിടെയാണ് ട്വിസ്റ്റ്. അതായത് ഇനിയൊരു പ്രളയം വന്നാൽ അതിനെ നേരിടാൻ വേണ്ടിയിട്ട് ഈ നാട്ടിലൊരു ബോട്ട് കടയുണ്ട്. ഇവിടുത്തെ ആളുകൾ വീട്ടിൽ കാറും ബൈക്കും ഒക്കെ വാങ്ങുന്ന പോലെ ബോട്ടുകൾ വാങ്ങി തുടങ്ങിയിരിക്കുന്നു. മുക്കത്തുള്ള ആ ഒരു ബോട്ട് കടയുടെ വിശേഷങ്ങളിലേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. ഇതാണ് കോഴിക്കോട് മുക്കത്തുള്ള ബോട്ട് കട. മലയോര മേഖലയിൽ ഒരു ബോട്ട് കട കേട്ടുകേൾവിയില്ലാത്തതാണെങ്കിലും പ്രളയം മുന്നിൽ കാണുന്ന മലയാളിക്ക് വേണ്ടി നിർമ്മിച്ചതാണിത്. വീട്ടുമുറ്റത്തൊരു ബോട്ടും മലയാളിക്ക് ശീലമാവുകയാണ്. നമ്മളൊരു പ്രളയം ബാധിച്ച് നിൽക്കുകയാണല്ലോ, അതുകൊണ്ട് നമ്മളൊരു പ്ലാൻ ഇട്ടു. അപ്പോൾ ജസ്റ്റ് കണ്ടപ്പോൾ നമുക്ക് ഈ ബോട്ട് ഒരു വെറൈറ്റി ആയിട്ട് തോന്നി. അത് ജസ്റ്റ് നമുക്കൊരു ഇത് മൊത്തത്തിൽ ഫ്ലഡ് പിടിച്ചൊരു ഏരിയ ആണ്, അതുകൊണ്ട് നമുക്കൊരു കൗതുകം തോന്നിയിട്ട് നമ്മൾ എടുത്ത് തുടങ്ങിയതാണ്. മുക്കം നമ്മുടെ ഇവിടുന്ന് അകത്തേക്ക് പോകുമ്പോൾ പുഴയുള്ള ഏരിയകളിലൊക്കെ നല്ലോണം ബാധിച്ചിട്ടുണ്ട്. വാഴക്കാട് അങ്ങനെ ഏരിയകളിലൊക്കെ നല്ലോണം ബാധിച്ചിട്ടുണ്ട്. അവിടുത്തെ ആൾക്കാരാണ് കൂടുതൽ എൻക്വയറീസ് നമുക്ക് വരുന്നത്. വാഴക്കാട് തന്നെ നല്ലോണം നമുക്ക് പോയിട്ടുണ്ട് ബോട്ട്. ഇപ്പം ഒരു ഫാമിലിക്ക് പോകുന്നപ്പോൾ ഒരു പാരൻറ്റും 2 പിള്ളേരും പോകുന്ന ഏറ്റവും കൂടുതൽ നമുക്ക് വരുന്നത് 42,000 രൂപയാണ്. ബൈക്കിൻ്റെ ഒക്കെ പകുതി റേറ്റ് നമുക്ക് വരുന്നുള്ളൂ. സ്കൂട്ടറിൻ്റെ റേറ്റൊക്കെ നമുക്ക് വരുന്നുള്ളൂ. ഇതും കയാക്കിംഗ് ബോട്ടും പിന്നെ റെസ്ക്യൂ ബോട്ടും നമുക്ക് വരുന്നത് 8 പേർക്ക് പോകാനുള്ള റെസ്ക്യൂ ബോട്ട് നമുക്ക് വരുന്നുണ്ട്. അതിൽ നമുക്ക് അത്യാവശ്യം നല്ല മൂവിങ് ഉണ്ട്. നമ്മൾ പ്രതീക്ഷിക്കാനും കൂടുതൽ മൂവിങ് ഉണ്ട്. പുറത്തുനിന്ന് ഇമ്പോർട്ട് ചെയ്യണം, ചൈനയിൽ നിന്ന് ഡയറക്റ്റ് ഇമ്പോർട്ട് ചെയ്യണം, ചൈനയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യണം. ഇതിന് റേറ്റ് നമുക്ക് സ്റ്റാർട്ടിങ് തുടങ്ങുന്നത് 42,000 ആണ്. തൊട്ട് 82,000 വരെയുള്ള റേറ്റ് ഉണ്ട് നമുക്ക്. 42,000 ആകുമ്പോൾ നമുക്ക് 300 കിലോ കപ്പാസിറ്റി അതിൽ സപ്പോർട്ട് ചെയ്യും. അതുകൊണ്ട് നെക്സ്റ്റ് വരുന്നത് നമുക്ക് 52,000 രൂപ 52,000 ആണ്. അതിൽ സെയിം 300 കിലോ ആണ്. പക്ഷേ രണ്ട് ടൈപ്പാണ്. പോളിയെത്തിലീൻ എന്ന് പറഞ്ഞ മെറ്റീരിയലാണ്. അപ്പോൾ അതാകുമ്പോൾ നമുക്ക് കൂടുതൽ ഹാർഡ്നെസ് ഉണ്ട്, നമുക്ക് കൂടുതൽ സേഫ്റ്റി ഉണ്ട്, മറിയില്ലാന്നുള്ള ഗ്യാരണ്ടി ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളിത് പീയിലേക്ക് വന്നത്. ഫൈബറാകുമ്പോൾ പിന്നെ നമുക്ക് വെയിറ്റും കൂടുതലായിരിക്കും, ലൈഫും കുറവാണ്. ഇതാകുമ്പോൾ നമുക്ക് രണ്ടും ഉണ്ട്. അവർ വരുമ്പോൾ തന്നെ ഫ്ലഡിന് വേണ്ടി നമുക്ക് വീടൊരു ബോട്ട് അത്യാവശ്യമാണെന്ന് പറഞ്ഞാൽ എല്ലാവരും വരുന്നത്. പിന്നെ ഫിഷിംഗ് ഒക്കെ എന്ന് പറഞ്ഞാൽ ജസ്റ്റ് 1-2 ആൾക്കാർ വരുന്നുള്ളൂ. നമുക്ക് ഡെയിലി ഒരു 10 കോൾ വരികയാണെങ്കിൽ 9 കോളും നമുക്ക് ഫ്ലഡിന് വേണ്ടി തന്നെ നോക്കിയിട്ട് വരുന്ന കോളുകളാണ്. കഴിഞ്ഞ 2 പ്രളയവും തങ്ങളുടെ വീടിനെ മുക്കിക്കളഞ്ഞപ്പോൾ ഇനിയൊരു പ്രളയം വന്നാൽ അതിജീവിക്കാനായി മുക്കത്തെ ബോട്ട് കടയിൽ നിന്നും ബോട്ട് വാങ്ങിയിരിക്കുകയാണ് വാഴക്കാട് KP ബ്രദേഴ്സ് ഫാമിലി. ഈ ബോട്ട് വാങ്ങുന്നൊരു തീരുമാനം വരുന്നത് ശരിക്ക് തുടർച്ചയായി 2018-19 വർഷങ്ങളിൽ വന്ന വെള്ളപ്പൊക്കമാണ്. അപ്പോൾ 2018 വെള്ളം വന്നപ്പോൾ ഞങ്ങൾ കരുതി ഇത് ഈ വർഷം മാത്രമേ വെള്ളം വരുള്ളൂ. കുറേ വർഷങ്ങൾക്ക് മുമ്പാണ് അതിൻ്റെ മുമ്പ് വെള്ളം വന്നത്. ഇനി വെള്ളം വരില്ല. അതുകൊണ്ട് ഈ തൽക്കാലം പിന്നെ ഒരു നല്ലൊരു ഗ്യാപ്പ് കിട്ടുന്ന കരുതി. പിന്നെ തുടർച്ചയായി അടുത്ത വർഷം 2019 വീണ്ടും വെള്ളം വന്നു. ആ വന്ന വെള്ളം എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയൊരു വെള്ളമായിരുന്നു. അതിൽ ശരിക്കും നമുക്ക് ഇവിടുന്ന് രക്ഷപ്പെടാനുള്ള മാർഗ്ഗം ഉണ്ടായില്ല. രാത്രിയാണ് വെള്ളം കയറി വന്നത്. ആ ഒരു സമയത്താണ് ഒരു ബോട്ട് നിർബന്ധമായിട്ട് നമുക്ക് ആ വെള്ളം വന്നപ്പോൾ നമുക്ക് സെൽഫ് സഫിഷ്യൻസ് എന്നുള്ള നിലക്ക് നമുക്ക് സ്വയം രക്ഷാർത്ഥം ഒരു ബോട്ട് വാങ്ങണം അല്ലെങ്കിൽ തോണി വാങ്ങണം എന്നുള്ള ഒരു അന്വേഷണം ഉണ്ടായതും അതെവിടെ കിട്ടും എന്നുള്ളതൊക്കെ നമ്മൾ അതിനുശേഷമാണ് തീരുമാനം എടുത്തിട്ടുള്ളത്. അങ്ങനെ ഇവിടെ വീർപ്പിക്കുന്ന ചെറിയ ഇതുണ്ടല്ലോ, അതിലാക്കിയിട്ട് ഉന്തി കൊണ്ടുപോകാൻ അങ്ങനെ ആളെ കുട്ടികളെയും പ്രായമുള്ള ആൾക്കാരും ഇങ്ങനെ കൊണ്ടുപോകാം. അത്ര വെള്ളത്തേക്ക് ഇങ്ങനെ ഇത് പിടിച്ച് ഇങ്ങനെ കൊണ്ടുപോകാം. അങ്ങനെ വന്ന് പറഞ്ഞ് നമ്മൾ ബോട്ട് വാങ്ങാനുള്ള നിവർത്തിയില്ല. നമ്മൾ എല്ലാവർക്കും വാങ്ങാൻ ഞാൻ ഫാമിലിയായിട്ട് വാങ്ങിയാൽ എൻക്വയറി ചെയ്തപ്പോൾ പോയി നോക്കി. അപ്പം വളരെ ഫെദർ വെയിറ്റ് ആണ്. അപ്പം മറ്റ് തോണികളൊക്കെ നമ്മൾ വാങ്ങിക്കഴിഞ്ഞാൽ മെയിൻറ്റെയിൻ ചെയ്യാൻ പ്രയാസമുണ്ട്. പക്ഷേ ഈ തോണീൻ്റെ പറ്റി 2 ആളുകൾക്ക് ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ വേണ്ടി കഴിയുന്നു. അടുത്തോളം കാര്യം നമ്മൾ ആരാൻ്റെ കയ്യും കാൽ പിടിച്ചാൽ ശരിയല്ല. നമുക്ക് ഉപയോഗിക്കാം, പുറത്തുള്ള അലുവാക്കാർക്ക് ആർക്ക് ആകാശത്ത് കൊടുക്കുകയും ചെയ്യാം. തുടരെയുണ്ടായ 2 പ്രളയങ്ങൾ കോഴിക്കോട് മുക്കത്തെ എങ്ങനെ സ്വാധീനിച്ചുവെന്നതിന് തെളിവാകുകയാണ് ഈ ബോട്ട് കട. പ്രളയത്തെ അതിജീവിക്കാനും അതിനനുസരിച്ച് ജീവിത രീതികൾ മാറ്റാനും മലയാളികൾ പഠിച്ചു തുടങ്ങിയിരിക്കുന്നു. വസ്തുതാപരമായ മാധ്യമ പ്രവർത്തനത്തിലാണ് ഡൂൾ ന്യൂസ് വിശ്വസിക്കുന്നത്. ഈ ഉദ്യമം ഇതുപോലെ തുടരാൻ കൂടുതൽ മികവുറ്റതാക്കാൻ ഞങ്ങൾ നിങ്ങളുടെ പിന്തുണ ആവശ്യപ്പെടുകയാണ്. ഡൂൾ ന്യൂസ് വെബ്സൈറ്റിലുള്ള സപ്പോർട്ട് ഡൂൾ ന്യൂസ് ബട്ടണിലൂടെ 5 വ്യത്യസ്ത സ്കീം വഴി നിങ്ങൾക്ക് ഞങ്ങളെ സാമ്പത്തികമായി സഹായിക്കാൻ സാധിക്കും. നിങ്ങൾ നൽകുന്ന ചെറുതും വലുതുമായ തുകകൾ ഡൂൾ ന്യൂസിന്റെ ഭാവിയെ മാത്രമല്ല, ഈ ജനാധിപത്യ സമൂഹത്തിന്റെ മുന്നോട്ടു പോക്കിനെ കൂടി ശക്തിപ്പെടുത്തുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.